നമസ്കാരം. യക്ഷിയെ ചങ്ങലയിൽ തളച്ച ക്ഷേത്രങ്ങളെക്കുറിച്ച് നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. എന്നാൽ കേൾക്കുമ്പോൾ ഏറെ അത്ഭുതം തോന്നുന്ന ഒന്നാണ് ദേവിയെ ചങ്ങലയിൽ തളച്ച ക്ഷേത്രം എന്നത്. അതുമാത്രമല്ല ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത, ഉഗ്രകോപിയായ ശ്രീരാമപ്രതിഷ്ഠയുള്ള ക്ഷേത്രം ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിലാണ് ശ്രീരാമസ്വാമിയെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് ദർശനമായി കൃഷ്ണശിലയിൽ തീർത്തിരിക്കുന്ന ഇവിടത്തെ പ്രതിഷ്ഠയെ തിരുവങ്ങാട്ട് പെരുമാൾ എന്നാണ് വിളിക്കുന്നത്. ശംഖും ഗദയും താമരയും ധരിച്ചു നിൽക്കുന്ന രൂപത്തിലാണ് പ്രതിഷ്ഠയുള്ളത്. ക്ഷത്രിയഗണത്തിൽ ഉണ്ടായിരുന്ന ശ്രീരാമൻ എന്നും ബ്രാഹ്മണർക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷം മാത്രമേ കഴിക്കുകയുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഓർമ്മയിൽ ഇവിടെ ഇപ്പോഴും ഉച്ചപൂജയ്ക്ക് മുൻപായി ഒരു ബ്രാഹ്മണന് ഭക്ഷണം കൊടുത്തിട്ട് മാത്രമേ പൂജയുള്ളൂ. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീരാമ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുവങ്ങാട്ട് ശ്രീരാമസ്വാമി ക്ഷേത്രം. തിരുവങ്ങാട്ട് ക്ഷേത്രത്തിൽ ചെറിയ മരം കൊണ്ടുള്ള കൂട്ടിൽ ഭഗവതിയുടെ പ്രതിഷ്ഠ കാണുവാൻ സാധിക്കും. ഭഗവതിയെ ചങ്ങലയിൽ തളച്ച നിലയിലാണ് ഇതുള്ളത്. ഭഗവതിയുടെ സഞ്ചാരം ജനങ്ങൾക്ക് അസൗകര്യമുണ്ടാക്കിയതിനാൽ മന്ത്രശക്തി ഉപയോഗിച്ച് ഭഗവതിയെ കൂട്ടിലാക്കുകയും ബന്ധിച്ച് ചങ്ങലയിൽ തളയ്ക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. വേവിക്കാത്ത അരിയാണ് ഇവിടെ ദേവിക്ക് നിവേദ്യമായി സമർപ്പിക്കുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിൽ ടിപ്പു കേരളമാക്രമിച്ച് ക്ഷേത്രങ്ങൾ നശിപ്പിച്ചപ്പോൾ ഈ ക്ഷേത്രത്തിനും നാശം സംഭവിച്ചിരുന്നു. എങ്കിലും ക്ഷേത്രം പൂർണമായും നശിച്ചു പോവാതെ രക്ഷപ്പെട്ടു. ടിപ്പുവിന്റെ സൈനികർ പീരങ്കിത്തറകൾ പൊട്ടിച്ച് ഗോപുരവും ക്ഷേത്രമതിലും തകർത്ത് ഉള്ളിലോട്ട് നീങ്ങിയപ്പോൾ ക്ഷേത്രത്തിലും ക്ഷേത്രപ്പറമ്പിലും അഭയം തേടിയിരുന്നവർ ഭയപ്പെട്ട് തിരുവങ്ങാട്ട് പെരുമാളെ ശരണം വിളി തുടങ്ങി. തത്സമയം ഒരാൾ കുതിരപ്പുറത്ത് കയറി കിഴക്കോട്ട് പോകുകയും ക്ഷേത്രത്തെ ഉന്നം വച്ചു വരുന്ന ടിപ്പുവിന്റെ സേന കലഹിച്ച് ഭയങ്കരമായി അന്യോന്യം യുദ്ധം ചെയ്തു എന്നും പറയപ്പെടുന്നു. ഈ യുദ്ധസ്ഥലത്തിന് പെരുമ്പോർക്കുളം എന്നത് ചുരുങ്ങി പെരുങ്കുളം എന്നു പറയുന്നു. ഉത്സവകാലത്ത് പെരുമാളുടെ പള്ളിവേട്ട പെരുങ്കുളത്ത് വച്ചാണ്. ഐതിഹ്യം: അഗസ്ത്യമഹർഷി ശിഷ്യഗണങ്ങളോടുകൂടി സ്നാനത്തിന് പോകുന്ന അവസരത്തിൽ ശ്വേതൻ, നീലൻ എന്നീ രണ്ട് രാക്ഷസന്മാർ അദ്ദേഹത്തെ അപമാനിച്ചു. കോപാകുലനായ മുനി അവർ അധപതിച്ചു പോട്ടെ എന്ന് ശപിച്ചു. രാക്ഷസന്മാർ ശാപമോചനത്തിന് അപേക്ഷിച്ചപ്പോൾ മുനി നീലനെ തളിയിലപ്പനെ ഭജിക്കുവാനും ശ്വേതനെ തിരുവങ്ങാട്ടുള്ള ശിവക്ഷേത്രത്തിൽ ചെന്ന് ഭജിക്കുവാനും ഉപദേശിച്ചു. അങ്ങനെ തുടർച്ചയായി 3 കൊല്ലം ഭജിച്ചാൽ ശാപമോക്ഷം കിട്ടുമെന്നും അരുൾ ചെയ്തു. അതനുസരിച്ച് ശ്വേതൻ തിരുവങ്ങാട്ടുള്ള ഇപ്പോൾ വടക്കേമഠം എന്നറിയപ്പെടുന്ന ക്ഷേത്രത്തിലും നീലൻ തളിയിലപ്പൻ ക്ഷേത്രത്തിലും ഭജനം നടത്തി. അക്കാലത്ത് വൻ കാടായിരുന്ന തിരുവൻകാട് തിരുവൻങ്ങാട്ട് എന്ന് വിളിച്ചു വരുന്നു. ശ്വേതം എന്ന വാക്കിന് വെളുപ്പ് എന്ന അർത്ഥമുണ്ട്. അതിനാൽ തിരുവൻകാട് എന്ന പേര് സ്ഥലത്തിന് വന്നു. തിരുവൻകാട് പിന്നീട് തിരുവൻങ്ങാട്ടായതാണെന്ന് പറയപ്പെടുന്നു. ഗരവധം കഴിഞ്ഞ ഉടനെയുള്ള നിലയിൽ വാഴുന്ന ശ്രീരാമസ്വാമിയെ മകരമാസത്തിലെ തിരുവോണ നക്ഷത്ര ദിനം അമ്മാവാസിക്ക് പ്രതിഷ്ഠിച്ചതാണെന്ന് വിശ്വസിച്ചു വരുന്നു. അന്നേ ദിവസമാണ് തിരുവോണ പട്ടത്താനം കൊണ്ടാടുന്നത്. യുദ്ധത്തിനായി ശൂർപ്പണഖയുടെ ആവലാതി പ്രകാരം ഗരനയച്ച രാക്ഷസന്മാരെ എല്ലാം നിഗ്രഹിച്ച വിവരം ശൂർപ്പണഖ ഗരനെ അറിയിക്കുന്നു. അതിക്രോധത്തോടെ ഗരൻ 14,000 പടയോടുകൂടി ത്രിശിരസിനെയും ഭൂഷനെയും അയക്കുന്നു. രാക്ഷസപ്പടയുടെ രൂക്ഷമായ കോലാഹലം കേട്ട് ശ്രീരാമസ്വാമി സീതാദേവിയെ ഒരു ഗുഹയിലാക്കി ലക്ഷ്മണനെ കാവൽ നിർത്തി രാക്ഷസന്മാരോട് പൊരുതുവാൻ പോയി. ഈ ഗുഹ തിരുവങ്ങാട്ട് ദേശത്തുള്ള പോക്കനശ്ശേരി എന്ന പറമ്പിലാണ്. ഒരിക്കൽ ഗരവധം കളിമധ്യേ രാമനെ പോരിന് വിളിച്ച ഗരനെ
പിന്നെ കണ്ടില്ലത്രേ. അതിനാൽ ഇവിടങ്ങളിൽ ഗരവതം കഥകളി കളിക്കാറില്ല. ക്ഷേത്രത്തിൻ്റെ മുൻപിലായി 6 ഏക്കറോളം വിസ്തീർണമുള്ള കുളമുണ്ട്. ഇത് തിരുവങ്ങാട്ട് ചിറ എന്നറിയപ്പെടുന്നു. ഉത്സവം മേടമാസത്തിൽ വിഷുവിന് കൊടികേറി 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ഈ ക്ഷേത്രത്തിലേത്. കൂടാതെ രാമായണ മാസാചരണം, ശ്രീരാമനവമി എന്നിവയും വിശേഷമാണ്. ദർശന സമയം വെളുപ്പിന് 4 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും വൈകുന്നേരം 5:30 മുതൽ രാത്രി 8:30 വരെയും ദർശനം നടത്താം.